പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് പ്രവാസി ഡിവിഡൻസ് സ്കീമിനെ കുറിച്ച്. ഞാൻ ഇതിനെ മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു, അതിനടിസ്ഥാനത്തിൽ കുറച്ച് സുഹൃത്തുക്കൾ കമൻറ്റ് വഴിയും അതുപോലെ വാട്സാപ്പ് വഴിയും എന്നോട് ചോദിച്ചിരുന്നു നമ്മൾക്ക് കിട്ടുന്ന മാസ വരുമാനത്തിൽ എത്ര പെർസെൻറ്റേജ് ആണ് ഗവൺമെൻറ് പിടിക്കുന്നതിനെ കുറിച്ചുള്ള. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അവരുടെ കസ്റ്റമർ കെയറുമായി കോൺടാക്ട് ചെയ്തു. നിങ്ങൾക്കും കോൺടാക്ട് ചെയ്യാം, അവരുടെ വാട്സാപ്പ് നമ്പർ ഈ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ സംശയം വല്ലതുമുണ്ടെങ്കിൽ അവരെ നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എനിക്ക് കിട്ടിയ കുറച്ച് ഇൻഫോർമേഷനുകളാണ് ഞാൻ ഈ വീഡിയോയിൽ തരുന്നത്. എൻ ആർ ഐസിന് എത്ര പെർസെൻറ്റേജ് കട്ടാക്കുന്നതിനെ കുറിച്ചും അതുപോലെ റെസിഡൻസ് ഇന്ത്യൻസ് അതായത് ഇവിടുന്ന് പോയ പ്രവാസികൾക്കും എത്ര പെർസെൻറ്റേജാണ് ഈ മാസ വരുമാനത്തിൽ അവർ കട്ടാക്കുന്നതിനെ കുറിച്ചുള്ള ചെറിയൊരു കാൽക്കുലേറ്ററാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ള സുഹൃത്തുക്കൾ എന്നെ കോൺടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഞാൻ ഈ ഫോർമാറ്റ് വാട്സാപ്പിൽ അയച്ചു തരാം. അതിന് നിങ്ങൾ ഇത്രമാത്രം ചെയ്താൽ മതി. പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിൽ കയറി എക്സൽ എന്നുള്ള മൈക്രോസോഫ്റ്റിൻ്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം ഈ ഞാൻ അയച്ചു തന്ന ഫോർമാറ്റ് ഓപ്പൺ ചെയ്താൽ അതിൻ്റെ ആ ഫോർമാറ്റ് അവിടെ കാണുന്നതാണ്. നിങ്ങൾ എത്ര രൂപയാണോ ഇടാൻ ഉദ്ദേശിക്കുന്നത് ആ എമൗണ്ട് അവിടെ കൊടുത്താൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അതായത് ഒരു വർഷത്തിൽ എത്ര ശതമാനം ഡിവിഡൻഡ് കിട്ടും, രണ്ട് വർഷത്തിലും അതുപോലെ മൂന്നാമത്തെ വർഷത്തിലും എത്ര കിട്ടും, അതുപോലെ നിങ്ങൾക്ക് എത്ര പെർസെൻറ്റേജ് ടി ഡി എസ് ടാക്സ് പിടിച്ചതിന് ശേഷം കയ്യിൽ കിട്ടുന്ന തുക എത്ര എന്നതിനെ കുറിച്ചെല്ലാം അതിലെ കാൽക്കുലേറ്ററിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ റെസിഡൻസ് ആയിരിക്കുന്ന പ്രവാസി സുഹൃത്തുക്കൾക്കും രണ്ട് സെക്ഷനായിട്ട് അതിൽ കാൽക്കുലേറ്റർ ഞാൻ വിവരിച്ചു തരാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഈ നിങ്ങൾ ഇത് കാണുക, എന്നാൽ മാത്രമേ ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. എൻ്റെ ഈ വീഡിയോ കാണുന്ന പുതിയ സുഹൃത്തുക്കളുണ്ടെങ്കിൽ, അതല്ല ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ പോലും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും അതിനടുത്തുള്ള ബെല്ലൈക്കണും ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇതുപോലെ പുതുതായി അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. പിന്നെ അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കും ഷെയർ ചെയ്യുക. എന്നാൽ ഈ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ കാൽക്കുലേറ്ററിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പ്രവാസി ഡിവിഡൻ സ്കീമിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ടിൻ്റെ ഡിവിഡൻ എമൗണ്ടും അതുപോലെ ഫസ്റ്റ് ഇയറിനും സെക്കൻഡ് ഇയറിനും അതിൻ്റെ ടോട്ടൽ തേർഡ് ഇയർ കഴിഞ്ഞ് ടോട്ടൽ എമൗണ്ട് എത്ര കിട്ടും, ടോട്ടൽ എമൗണ്ട് അടച്ചതിൻ്റെ 10% കണക്കാക്കി മന്ത്ലി എത്ര കിട്ടും, അതുപോലെ എൻ ആർ ഐസിന് 31.2% ടി ഡി എസ് കട്ടാക്കുന്നത് എന്നാണ് അവർ കസ്റ്റമർ കെയറിൽ സംസാരിച്ചപ്പോൾ അറിഞ്ഞത്. അതടിസ്ഥാനത്തിലാണ് ഇവിടെ ഞാൻ ഈ 31.2 എന്നുള്ള ഒരു കാൽക്കുലേഷൻ അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ എമൗണ്ട് എത്രയെന്നും അത് കിഴിച്ച് ടോട്ടൽ വരുന്ന എമൗണ്ട് എത്രയാണെന്ന് അതായത് അക്യൂറേറ്റ് എന്നുള്ള കോളത്തിലാണ് നമുക്ക് മാസത്തിൽ എത്ര നമ്മൾ എത്ര രൂപ അടച്ചാൽ എത്ര കിട്ടും എന്നുള്ള കാൽക്കുലേഷൻ ഈ കാണുന്ന കോളത്തിലാണ് വരിക. അതിനുശേഷം ഒരു 30 വർഷം നമ്മൾക്ക് ഈ മാസ വരുമാനം കിട്ടിയാൽ എത്ര എമൗണ്ട് കിട്ടും എന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഈ കാൽക്കുലേറ്ററിൽ വിവരിക്കുന്നത്. ഇത് എൻ ആർ ഐ സ്റ്റാറ്റസ് ഉള്ളവർക്കാണ് ഈ കാൽക്കുലേഷൻ. ഇനി നാട്ടിലുള്ള പ്രവാസികൾക്ക് അതായത് ഇവിടുന്ന് ഒഴിവാക്കിപ്പോയ പ്രവാസികൾക്കാണെങ്കിൽ അവർക്ക് ടി ഡി എസ് കട്ടാക്കുന്നത് ടാക്സ് കട്ടാക്കുന്നത് വെറും 10% അതിനുശേഷം അവർക്ക് കിട്ടുന്ന അക്യൂറേറ്റ് എമൗണ്ടും അതുപോലെ അവർ 30 വർഷം അടച്ചാൽ അവർക്ക് 30 വർഷം അവർക്ക് കിട്ടിയാൽ അവർക്ക് എത്ര എമൗണ്ട് എന്നെല്ലാം ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു എമൗണ്ട് ഇവിടെ ആദ്യം തന്നെ ഈ ഗ്രീൻ കളർ കോളത്തിലാണ് എൻ്റർ ചെയ്യേണ്ടത്. ഇപ്പോൾ എല്ലാം 0 കാണുന്നത്. ഇവിടെ 300,000 മുതൽ 51,00,000 വരെയാണ് ഡിവിഡൻ സ്കീമിൽ നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള പരിധി. അപ്പോൾ 300,000 നമുക്കിവിടെ എൻ്റർ ചെയ്ത് കൊടുത്താൽ അതിനുള്ള വ്യത്യാസങ്ങൾ എന്തെല്ലാം നമുക്ക് നോക്കാം. 300,000 നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇയറിന് 300,000 ഡിവിഡൻഡ് 30,000 കിട്ടിക്കഴിഞ്ഞു. അതുപോലെ സെക്കൻഡ് ഇയറിന് ഈ 330,000 10% ഇവിടെ കാണുന്നത്, അതായത് 33,000. തേർഡ് ഇയറിന് ഈ 330,000+33,000 ചേർത്ത് ഇവിടെ 363,000 ആയത് കാണാം. അതിൻ്റെ 10% ഡിവിഡൻഡ് എമൗണ്ട് കിട്ടിയിരിക്കുന്നത്. ആകെ മൊത്തം ഈ 3 ഡിവിഡൻഡ് എമൗണ്ടും നമ്മളടച്ച 300,000 ചേർത്ത് ഇവിടെ 399,300 നമുക്കിവിടെ വന്നു കഴിഞ്ഞു. അതിൻ്റെ 10% നമുക്ക് കാൽക്കുലേറ്റ് ചെയ്താൽ 39,930 രൂപയാണ് ഇവിടെ കാണുക. ഓക്കെ,
ഇനി അതിൻ്റെ മന്ത്ലി നമുക്ക് കിട്ടുന്നത്, അതായത് ഒരു ഡിഡക്ഷനും കട്ടും ഒന്നുമില്ലാതെ 3327.50 പൈസയാണ് കിട്ടുക. എന്നാൽ എൻ ആർ ഐസിന് 31.2% ടി ഡി എസ് അതായത് 1038.18 നമ്മൾക്ക് ഈ കിട്ടുന്ന എമൗണ്ടിൽ നിന്ന് കട്ടായ ശേഷം അക്യൂറേറ്റായിട്ട് കിട്ടുന്നത്, അതായത് ശരിക്ക് കിട്ടുന്നത് 2289.32 പൈസയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു 30 വർഷം നമുക്ക് കിട്ടുകയാണെങ്കിൽ 824,155.20 രൂപ കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ പ്രോഫിറ്റ് എന്തെന്ന് വെച്ചാൽ നമുക്ക് എത്രകാലത്തോളം കിട്ടുന്നുവോ അതാണ് നമ്മുടെ പ്രോഫിറ്റ്. പിന്നെ ഇത് ഒറ്റത്തവണ ഇൻവെസ്റ്റ്മെൻ്റാണ്, ഇത് നമുക്ക് ഇടയിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ കഴിയില്ല. നമ്മുടെ കാലശേഷം നമ്മുടെ ഭാര്യയ്ക്കും ഈ വരുമാനം കിട്ടുന്നതാണ്. അതിനുശേഷം ആരാണോ നോമിനി അവർക്ക് മാത്രമേ, ഇപ്പോൾ മക്കളാവാം ആരുമാവാം, അവർക്ക് മാത്രമേ നമ്മൾ അടച്ച എമൗണ്ട് മൊത്തം കിട്ടുകയുള്ളൂ, അവർക്ക് ഈ മാസ വരുമാനം കിട്ടുകയില്ല. ഇങ്ങനെയൊക്കെയാണ് ഡിവിഡൻഡിൻ്റെ സ്ഥിതി. ഇനി അതേ സ്ഥാനത്ത് നാട്ടിലുള്ള, അതായത് ഇവിടുന്ന് പോയ പ്രവാസി സുഹൃത്തുക്കളാണെങ്കിൽ അവർക്ക് ഇതേ എമൗണ്ട് ഇവിടെ കിട്ടും. അതിൻ്റെ മാസവരുമാനം 3327 ആണെങ്കിൽ 10% ആണ് അവർ ടി ഡി എസ് പിടിക്കുന്നത്. അതായത് വെറും 332 രൂപ മാത്രമേ അവർക്ക് ഈ എമൗണ്ടിൽ നിന്ന് കമ്മിയാവുകയുള്ളൂ. അപ്പോൾ അക്യൂറേറ്റായിട്ട് 2994.75 രൂപ ഇവിടെ കിട്ടി. അങ്ങനെ അവർക്ക് 30 വർഷം കിട്ടുകയാണെങ്കിൽ 1,78,110 ആണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഡിവിഡൻഡിനെ ഞാൻ ഒരിക്കലും ആരെയും ഞാൻ നിർബന്ധിക്കുന്നില്ല. താല്പര്യമുള്ളവർ മാത്രം ഈ ഡിവിഡൻ സ്കീമിൽ ചേർന്നാൽ മതി. ഒരു നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റ്, നല്ല ഒരു എമൗണ്ട്, ഒരു ഡെഡ് മണി ഉള്ള ആളുകൾക്ക് മാത്രമേ, അതായത് ഈ ഡിവിഡൻ സ്കീമിൽ നിക്ഷേപിച്ച് ഇങ്ങനെ ഒരു മാസ വരുമാനം കിട്ടുന്നതിൽ എനിക്ക് ലാഭമെന്ന് തോന്നുള്ളൂ. അല്ലാതെ ഒരു ബിസിനസ് ചെയ്യുന്ന ആളുകളൊന്നും, അതായത് നാട്ടിൽ പോയി ഒരു ബിസിനസ് ചെയ്യാം അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരൊന്നും ഇതിൽ ഇട്ട് വെറുതെ സമയം കളയേണ്ടതില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഡിവിഡൻ സ്കീമിൽ നമുക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അപ്പോൾ ഈ കാൽക്കുലേറ്റർ നിങ്ങൾക്ക് കൈ കിട്ടിയാൽ ചെയ്യേണ്ടത് ഇവിടെയാണ്. ഫസ്റ്റ് ഇയർ എന്നുള്ള കോളത്തിൽ ഈ ഗ്രീൻ കളറിൽ കാണുന്ന ഭാഗത്താണ് നിങ്ങൾ എമൗണ്ട്, നിങ്ങൾ എത്രയാണ് ഉദ്ദേശിക്കുന്ന എമൗണ്ട് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മളൊരു 10 ലക്ഷം കൊടുക്കാം. ഇവിടെ 10 ലക്ഷം എൻ്റർ ചെയ്ത് കൊടുത്തപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഫസ്റ്റ് ഇയറിന് ഇത്ര കിട്ടി, രണ്ടാമത്തെ വർഷത്തിന് ഇത്ര കിട്ടി, മൂന്നാമത്തെ വർഷത്തിന് ഇത്ര കിട്ടി, ടോട്ടൽ കിട്ടിയിരിക്കുന്നത്. ടോട്ടൽ നമ്മൾ 10 ലക്ഷം അടച്ചതിന് 13,31,000 രൂപ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ 10% ഡിവിഡൻഡ് എമൗണ്ട് ആയിട്ട് 133,100 കിട്ടിയിട്ടുണ്ട്. മന്ത്ലി 11,000 something കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ടി ഡി എസ് കിഴിച്ചിട്ട് അക്യൂറേറ്റായിട്ട് 7,631 രൂപ മാസം കിട്ടും. അതൊരു കഷ്ടിച്ചൊരു 30 വർഷം കിട്ടുകയാണെങ്കിൽ 27 ലക്ഷത്തോളം കിട്ടും. അങ്ങനെ റെസിഡൻസിലിരിക്കുന്ന പ്രവാസികളാണെങ്കിൽ അവർക്കും ഈ എമൗണ്ടാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ കാൽക്കുലേറ്റർ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പുറമുള്ളവർ ഈ ഡിവിഡൻഡ് സ്കീമിൽ അംഗമാവുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന രീതിയിലാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ മറുപടി തരുന്നതാണ്. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് അവരെ ഡയറക്റ്റ് തന്നെ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ സംശയങ്ങൾക്ക് പരിഹാരം കണ്ടെത്താം. എന്നാൽ അടുത്ത വീഡിയോ വരുന്നതിലേക്കും ഗുഡ് ബൈ.